ഗുഡ് ഈവനിങ്. ഞാൻ ഫാദർ നിതിൻ. എൻ്റെ സ്വദേശം കോട്ടയം മണർകാട് പള്ളിയുടെ അടുത്ത് തന്നെയാണ്. ഞാൻ കുടുംബമായിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ സിൽവർസ്റ്റോമിൽ വരുന്നത്. വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്നു വരണമെന്ന്. എന്നാൽ സാഹചര്യം ഒത്തു വന്നപ്പോൾ ഇന്ന് ഇവിടേക്ക് വരുവാൻ ഇടയായി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് എല്ലാ റൈഡുകളും തന്നെ കവർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. കുടുംബമായിട്ട് വൈഫും മക്കളും ഉണ്ട്. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. കുട്ടികളെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് വേവ് പൂളാണ്. അത് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ സജസ്റ്റ് ചെയ്ത് നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ ബിനീഷിനോട് ഞാൻ പറയുകയും ചെയ്തു, എന്നാലാവുന്ന വിധം നമുക്കൊരു ആളോട് സജസ്റ്റ് ചെയ്യാണ്ട് തീർച്ചയായിട്ടും ഞാൻ സിൽവർസ്റ്റോം സ്നോസ്റ്റോം സജസ്റ്റ് ചെയ്യും. ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മേൽക്കുമേൽ ഉയരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. താങ്ക് യു.